ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖാണോ? അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മത്തങ്ങ പയർ എരിശ്ശേരിയാണ് കേട്ടോ. മത്തങ്ങ ഞാനിവിടെ ഒരു മീഡിയം വലിപ്പത്തിൽ അരിഞ്ഞും വെച്ചിട്ടുണ്ട്. വൻപയറാണെങ്കിൽ തലേ ദിവസം തന്നെ വെള്ളത്തിലിട്ട് കുതിർത്തിയും വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിത് കുക്കറിലിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന രീതിയാണ് പറയാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രൗൺ കളർ വൻപയറില്ലേ, അതാണ് കൂടുതൽ നല്ലത്. പക്ഷേ എനിക്കത് കിട്ടാനില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ വെള്ള കളർ വൻപയർ എടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബ്രൗൺ കളർ വൻപയർ കിട്ടാനുണ്ടെങ്കിൽ അത് എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പം നമുക്കിനി വേവിച്ചെടുക്കാം. അതിനായിട്ട് ആദ്യം തന്നെ കുക്കർ എടുത്തിട്ട് ഇത് രണ്ടും കൂടി ഇട്ടിട്ട് വെള്ളം ഒഴിച്ച് വേവിച്ചെടുത്താൽ മതിയേ. എനിക്ക് നമ്മുടെ മത്തങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വൻപയർ ഇട്ട് കൊടുക്കാം. ഇനി നെകയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാമേ. ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളക് നമുക്ക് നെടുകെ കീറിയിട്ട് ഇതിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാമേ. കറിവേപ്പിലൊക്കെ ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഇനി അടച്ചു വെച്ച് ഒരു 3 വിസിലടുപ്പിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. പയറ് തലേദിവസം തന്നെ വെള്ളത്തിലിട്ട് വെച്ചുകൊണ്ട് വേന്ത് കിട്ടാൻ എളുപ്പമായിരിക്കും, അല്ലെങ്കിൽ വേവ് കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ സെപ്പറേറ്റ് വേവിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. കാരണം മത്തങ്ങയ്ക്ക് അധികം വേവ് വേണ്ട. കുക്കറിൽ വിസിൽ വന്ന സമയം കൊണ്ട് നമ്മൾ തേങ്ങ അരച്ചെടുക്കാം. തേങ്ങ അരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് തേങ്ങ, ജീരകം, ചുമന്നുള്ളിയാണ്, കുഞ്ഞുള്ളിയാണ് ഇടേണ്ടത്. പക്ഷേ എനിക്ക് കുഞ്ഞുള്ളി ഇല്ലാത്തതുകൊണ്ട് സവാള, കുറച്ച് നമ്മുടെ വെളുത്തുള്ളി. അപ്പോൾ വെളുത്തുള്ളി ഇട്ടെന്ന് വെച്ചാൽ രുചിക്ക് ചേഞ്ച് ഒന്നും വരത്തില്ല കേട്ടോ. ഇച്ചിരി പച്ചവെള്ളവും കൂടെ കൂട്ടിയിട്ട് അരച്ചെടുത്താൽ മതി. ഇത്ര അരഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്കൊരു പൊടിക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് അങ്ങോട്ട് അരച്ചെടുക്കാമേ. ഒത്തിരി അങ്ങ് അരയ്ക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇത്ര അങ്ങ് അരച്ചാൽ മതി. നമ്മുടെ മത്തങ്ങയും പയറും ശരിക്കും വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തേങ്ങ അരച്ച് വെച്ചേക്കണത് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാമേ. ഇളക്കി ഒന്ന് മിക്സ് ചെയ്യാം. ചെറിയൊരു തിള വന്ന വരെ ഇതൊന്ന് വേവിച്ചെടുക്കാമേ. തിള വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഓഫാക്കി വെക്കാം. ഒരു ചീനച്ചട്ടി വെക്കുക, തീ കത്തിക്കുക. ചീനച്ചട്ടി ചൂടാകുമ്പോഴത്തേക്കും എണ്ണ ഒഴിച്ചു കൊടുക്കുക. ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. കടുകൊക്കെ പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ചെറിയുള്ളിയാണ് ഇട്ട് കൊടുക്കേണ്ടത്, സവാള ഇട്ട് കൊടുക്കാണ്. ചെറിയുള്ളി ഇല്ലാത്തതുകൊണ്ടാണ് സവാള ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണേ. വറുത്തെടുക്കാനുള്ള കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുകയാണേ. തേങ്ങാപ്പീര ഇതൊരു ബ്രൗൺ കളറാവണേ. തേങ്ങയ്ക്ക് ഇടയിൽ കണ്ടോ ബ്രൗൺ ഷെയ്ഡായിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ കറി ഒഴിച്ചു കൊടുക്കാമേ. ഒത്തിരി അങ്ങ് ബ്രൗൺ ഷെയ്ഡ് ആവരുത്, അപ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ കരിചുവ വരുവേ. അപ്പോൾ കറി ഒഴിച്ചു കൊടുക്കുവാണേ. എന്നിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ മത്തങ്ങ പയർ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ മത്തങ്ങ പയർ എരിശ്ശേരി. അപ്പോൾ ഞാനെടുത്ത മത്തങ്ങ നല്ല പഴുത്ത മത്തങ്ങയായിരുന്നു. അതുകൊണ്ട് എനിക്ക് മധുരം ആഡ് ചെയ്യേണ്ടി വന്നില്ല. നിങ്ങൾ എടുക്കുന്നത് പഴുക്കാത്ത മത്തങ്ങയാണെങ്കിൽ കുറച്ച് ശർക്കരയോ അല്ലെങ്കിൽ ഇത്തിരി പഞ്ചസാരയോ ആഡ് ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ ആ മത്തങ്ങ എരിശ്ശേരിയുടെ ഒരു നാച്ചുറലായിട്ടുള്ളൊരു മധുരമില്ലേ, അത് വരും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നാളെ കാണാം.